अंगने के वो भेजेंगे गुणास्यम जयास्यम अंदर देर पर ना बोल गुड़ का ना शिपला रहने अनाव दा ना की मार्जी चंदे शादे ही कोई इधर ना इतना बेर के गुणास्यम में ना आता हो या उन्हें कहीं बोलो गुणास्यम में ये ना आता है ना इतना बेर का पर इतना സാമ്പത്തിക സ്വാതന്ത്ര്യം
അതാണ് ആസിൻ ലക്ഷ്യം വെക്കുന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യം എത്ര പേർക്കൂടെ ഉണ്ട്? 136 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ എത്ര പേർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ട്? എത്ര ശതമാനം? ജസ്റ്റ് 10%. 10% മാത്രമേ സാമ്പത്തികമായ സ്വാതന്ത്ര്യമുള്ളൂ. ബാക്കി എല്ലാവരും അങ്ങനെയൊക്കെ കഴിഞ്ഞു പോവുകയാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം റുപ്യ ചാർജിനാക്കാൻ മെഷീൻ രക്ഷപ്പെടാൻ ചെറിയ മാർഗം, മലയാളത്തിൽ പറഞ്ഞാൽ ചെറുതൊന്നല്ല ഒരു വലിയ മാർഗമാണ് ആസ്യം. അപ്പോ നിങ്ങൾ എത്ര കാലമായിട്ട് ആസ്യം ഉണ്ടെങ്കിലും ആസ്യം എന്താ നിങ്ങൾ പഠിച്ചിരിക്കണം. ആസ്യത്തിൽ ഒരു വലിയ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ബിലീ സ്വന്തമായ വിശ്വാസം നിങ്ങൾക്ക് വേണം. കാരണം ഈ പ്രസ്ഥാനത്തില് ഉള്ള ഉൽപ്പന്നങ്ങൾ സംസാരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ സംസാരിക്കും. സംസാരിക്കാതെ നിങ്ങൾ ഒരു പക്ഷേ ആ ഉൽപ്പന്നങ്ങൾ സംസാരിക്കാൻ പഠിപ്പിക്കും. ഞാൻ ഒരിക്കലും സംസാരിക്കാത്ത വ്യക്തിയായിരുന്നു. ഈ ഉൽപ്പന്നം ഉപയോഗിച്ച് ഞാനിപ്പോൾ സംസാരിക്കാൻ തുടങ്ങി. എനിക്കൊരു പേര് കിട്ടി, ഗർജിക്കുന്ന സിംഹം. ഈ ഉൽപ്പന്നം എന്ന പേരാണ്, അല്ല ഞാൻ അത് ചാർത്തിയതാണ്. ഈ ഉൽപ്പന്നമാണ് ആ രീതിയിൽ മാറ്റിയത്. ഒന്നുമല്ലാതിരുന്ന എന്നെ ആസ്യം മാറ്റി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനെ ആസ്യം എന്താക്കുന്നറിയോ? അസാധാരണക്കാരനായിട്ട് മാറ്റു. ഇത് വെറുതെ പറയുന്നതല്ല, റിയൽ സ്റ്റോറിയാണ്, റിയാലിറ്റിയാണ്, നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പഠിക്കാനുണ്ട് കുറെ കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. എന്തിനാണ് ആസ്യങ്ങൾ വന്നതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? എന്തിനാണ് ആസ്യങ്ങൾ വന്നത്? എന്തിനാ ആസ്യം വന്നിരിക്കുന്നത്? കരിയർ ആയിട്ട് വന്നു, ഒരു ജോബ് ആയിട്ട് വന്നു അല്ലേ? ആണോ? യെസ്. എന്തിനാ സാർ ആസ്യം വന്നിരിക്കുന്നത്? ജോബ് ആയിട്ട് വന്നാ. ജോലി ചെയ്യാത്ത ആസ്യങ്ങള്? ആസ്യം ജോലി ചെയ്യുന്നു സാർ. എന്താ ചെയ്യുന്ന ആസ്യങ്ങള്? പി യു സി എവിടെ? എന്തിനാണ് ആർസിന്റെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചായപ്പൊടി, കാപ്പിപ്പൊടി ഒക്കെ നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നത്? എന്തിനാണ്? എന്തിനാണ് ലക്ഷ്യം വേണം? ഉപയോഗിക്കാനായി. എന്താണ് ആർസ്യം? What is ആസ്യം? എന്തിനു വേണ്ടി ആസ്യം? ആർക്കു വേണ്ടി ആസ്യം? റെഡിയാണോ? യെസ്. അപ്പോ വാട്ട് ഈസ് ആസ്യം ചോദിച്ചാൽ, ഇന്ന് ലോകത്താകമാനം വലിയ രീതിയിലുള്ള ഏറ്റവും മോശപ്പെട്ട കാലാവസ്ഥയിലും ഏറ്റവും അത്ഭുതവഹമായ ഒരു വളർച്ച കാണിക്കുന്ന ഒരു ഇൻഡസ്ട്രിയിലാണ് ആരുള്ളത്? ആസ്യം. ആ ഇൻഡസ്ട്രി പേരെന്താണ്? ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. എന്നാലും പേര് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. വെരി വെരി ഇമ്പോർട്ടൻ്റ് പോയിന്റ് ഞാൻ പറയുന്നത്, ലോകത്താകമാനം ഈ ഏറ്റവും മോശപ്പെട്ട കാലാവസ്ഥയിലും ഏറ്റവും ട്രെമെൻഡസ് ഗ്രോത്ത് കാണിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. ആ ഇൻഡസ്ട്രിയിൽ ആരുള്ളത്? ആസ്യം എന്ന് പറയുന്ന മഹാപ്രസ്ഥാനമുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, പുറത്തിറങ്ങി ആരോട് ചോദിച്ചാലും ബിസിനസ് എങ്ങനെ പോകുന്നു, വരുമാനം എങ്ങനെയെന്ന് വെച്ചാൽ എന്താ പറയുന്നത്? എന്താ മറുപടി പറയാം? നന്നായിട്ട് പോകുന്ന പറയാം. എന്താ പറയാ സാർ? അത് പറയും. ഒരു ബിസിനസ്സുകാരൻ ചോദിക്കുന്നു എങ്ങനെ പോകുന്നു വെച്ചാൽ എന്താ പറയാം? വളരെ നന്നായിട്ട് പോകുന്നു പറയോ? തരക്കേടില്ല. അതിന്റെ അർത്ഥം എന്താ? തരക്കേടില്ല സംഗതി അത്ര നന്നായിട്ടല്ല. പക്ഷെ എന്നോട് ചോദിച്ചാൽ എന്ത് പറയും? ഷൈമാനോട് എന്ത് പറയും? ഞങ്ങളുടെ ബിസിനസ് ഏറ്റവും മോശപ്പെട്ട കാലാവസ്ഥയിൽ വലിയ ടേണോവറിലേക്ക് പോകുന്നു, എല്ലാ മാസവും വരുമാനം ജമ്പ് ചെയ്ത് പോകുന്നു, ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നു. എന്താ കാരണം? കാരണം ആൾക്കാർക്ക് ഇതിനെ ഇപ്പോഴാണ് പിടുത്തം കിട്ടിയിരിക്കുന്നത്, ഇപ്പോഴേ മനസ്സിലായിട്ടുള്ളൂ. അപ്പോൾ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി വളരുകയാണ്. ഏതെടുത്താലും ധാരാളം സെയിംസ് ഉണ്ട്, ധാരാളം കമ്പനികളുണ്ട്, പക്ഷേ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ യുഗമാണ് ഇനി വരുന്നത് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് അങ്ങനെ തന്നെയാണ്. വെറുതെ പറയുന്നതല്ല. 15 വർഷമായിട്ട് ആർസിഎമ്മിൽ ജീവിക്കുന്ന, ആർസിഎമ്മിന്റെ പൾസ് അറിയുന്ന
24 മണിക്കൂർ ആവശ്യം ഇൻവെസ്റ്റ് ചെയ്ത് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അത്ഭുതവഹമായ വളർച്ച. അതുകൊണ്ടാണ് പറയുന്നത് ഒരു വലിയ ഇൻഡസ്ട്രിയാണ്. ഓക്കെ, ഇനി എന്തിനാണ് ആസ്യം? ആസ്യം റൈറ്റ് കോൺസെപ്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു. ശരിയായ വിപണന രീതിയാണ്. എന്തെല്ലാം ആസ്യം വിറ്റഴിക്കുന്നു? എന്തെല്ലാം ആസ്യം വിറ്റഴിക്കുന്നുണ്ട്? യെസ്, ഫുഡ്. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആസ്യം എന്ന് പറയുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനി, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി ആണ് ആസ്യം ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ലോകത്തൊരു കമ്പനിയും ചെയ്യാത്ത കാര്യം ആസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരു രൂപയുടെ ഷാംപൂ ഷാഷയില് തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് രൂപ വരെ വരുന്ന ഉൽപ്പന്നങ്ങൾ ആസ്യം വിറ്റഴിക്കുന്നു. വെരി വെരി ഇമ്പോർട്ടന്റ് പോയിന്റ്. ഒരു രൂപയുടെ ഷാംപൂ ഷാഷ വിൽക്കുന്ന ഒരു MLM കമ്പനി ഇന്ന് ലോകത്തില്ല. ലോകത്തില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, ഉപ്പ് വിൽക്കുന്ന MLM കമ്പനി വേൾഡിൽ വേറെ ഇല്ല, ആസ്യമല്ലാതെ വേറെ ഇല്ല, ഇന്ത്യയിലില്ല. ഒരു രൂപയുടെ ഷാംപൂ ഷാഷി എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇൻ ഡെപ്തിലാണ് ആസ്യമിന്റെ സാധ്യത ഇരിക്കുന്നത്. നോക്കൂ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയാനാണ്. നോക്കൂ, നിങ്ങൾ ഓർത്ത് നോക്കിക്കോളൂ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് തുടങ്ങുന്ന ഉൽപ്പന്നത്തിൽ തുടങ്ങി രാത്രി ആ മനുഷ്യൻ കിടന്നുറങ്ങുന്നത് വരെയുള്ള ഉൽപ്പന്നങ്ങൾ, ബെഡ്ഷീറ്റ് വരെ എവിടെയുണ്ട്? ആർസിമിൽ. നിങ്ങൾക്ക് ആർസിമിൽ വിജയിക്കണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്യേണ്ടത് ആർസിമിന്റെ 100% യൂസർ ആയിട്ട് ആദ്യം മാറണം. യൂസർ ആകണം. എന്നെ പരിശോധിച്ചു, എന്റെ ഷൂ ആർസ്യമാണ്, സോക്സ് ആർസ്യമാണ്, പാന്റ് ആർസ്യമാണ്, കോട്ട് ആർസ്യമാണ്, ഷർട്ട് ആർസ്യമാണ്, ബെൽറ്റ് ആർസ്യമാണ്, ഇന്നർവെയർ ആർസ്യമാണ്, കർച്ചീഫ് ആർസ്യമാണ്, പേഴ്സ് ആർസ്യമാണ്, മാസ്ക് ആർസ്യമാണ്, പേന ആർസ്യമാണ്. യെസ്, രാവിലെ എഴുന്നാൽ പല്ല് തേക്കുന്ന ബ്രഷ്, പേസ്റ്റ്, ചായപ്പൊടി, കാപ്പിപ്പൊടി, മല്ലിപ്പൊടി, മുളകുപൊടി, ഉപ്പുപൊടി, കുളിക്കുന്ന സോപ്പുകൾ, പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ചന്ദനത്തിരികള്, സാമ്പ്രാണിത്തിരികള്, കിടന്നുറങ്ങുന്ന ബെഡ്ഷീറ്റ്, വീട്ടിൽ കിടക്കുന്ന ഫാന്, വീട്ടിൽ ഉപയോഗിക്കുന്ന കുക്കർ, തവ, എല്ലാ ആസ്യം, എല്ലാ ആസ്യം എന്തിനുപയോഗിക്കണം അറിയോ? ഇത് ഉപയോഗിച്ചിട്ട് നേട്ടമായി അറിയോ? നല്ല ബാങ്ക് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു നല്ല ലക്ഷറി കാർ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ധാരാളം യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് ഉപയോഗിച്ച കിട്ടോ? മാർക്കറ്റിൽ നിന്ന് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി വാങ്ങി ഉപയോഗിച്ചാൽ നല്ല ബാങ്ക് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും സാർ? പറ്റുമോ? പറ്റില്ല. എന്നാൽ 15 വർഷം മുന്നേ ആർസിമിനെ മനസ്സിലാക്കി, ആർസിമിന്റെ സാധ്യത മനസ്സിലാക്കി, ആർസിമിനെ അടിയുറച്ച് വിശ്വസിച്ച്, ആർസിമല്ലാതെ വേറെ ഒന്നുമില്ല മനസ്സിലാക്കിയ സമയത്ത് ഒരു ദരിദ്രനായിട്ട് ജനിച്ച ഞാൻ ഇന്ന് ലക്ഷറി കാർ യൂസ് ചെയ്യുന്നു, നല്ല ബാങ്ക് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇപ്പോൾ എന്നെ ഞാൻ കാറിൽ വരുന്ന സമയത്ത് എന്റെ സുഹൃത്ത് എറണാകുളം വിളിച്ചു, എനിക്ക് വയ്യ, ഡോക്ടറെ അടുത്ത് പോകണം, ഒരു 5,000 rupees കടമായിട്ട് വേണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് 5 ഭാഷയായിരുന്നു. നല്ലൊരു മിടുക്കനായ പയ്യനാ, പക്ഷെ 5,000 രൂപ എന്നെ വിളിച്ച് കടം ചോദിക്കാം. ഇതിന്റെ മുന്നേ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്, കൊടുക്കാറുണ്ട്. ഇന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത്. എന്തിനാ ഈ അവസ്ഥ ഉണ്ടാക്കുന്നത്? ആസ്യമിന് ജോയിൻ ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്യുന്നില്ല. അപ്പോ പറഞ്ഞു വരുന്നത് അത്ഭുതവഹമായ സാധ്യത. എന്താണ് ആസ്യം? ശ്രദ്ധിച്ചോളൂ, എന്തിനാണ് ആസ്യം? ആസ്യം ചെയ്യേണ്ട ആവശ്യകത ഞാൻ പറഞ്ഞു. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ആസ്യമുള്ളത്, നിലവിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന സംവിധാനമുണ്ട്, അതിന്റെ പേരാണ് ട്രഡീഷണൽ ബിസിനസ്, അല്ലെങ്കിൽ ട്രഡീഷണൽ മാർക്കറ്റിംഗ്. കേട്ടിട്ടുണ്ടോ? പറയുന്നത് ട്രഡീഷണൽ ബിസിനസ് അല്ലേ? ട്രഡീഷണൽ ബിസിനസ് എന്താ? ട്രഡീഷണൽ ബിസിനസ്, ട്രഡീഷണൽ ബിസിനസ് ഇന്ന് മാർക്കറ്റിൽ നടക്കുന്ന ഒരു സംവിധാനം അല്ലേ? നമ്മുടെ ലോകത്തുള്ള 99.99% ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. ആണോ? എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതിന്റെ പ്രത്യേകത പറഞ്ഞ് ശ്രദ്ധിച്ചോളൂ. ട്രഡീഷണൽ ബിസിനസ്സില് മാക്സിമം ആൾക്കാർ ഇതിലാണ്. പക്ഷെ നമ്മുടെ നാട്ടില് ട്രഡീഷണൽ മാർക്കറ്റിന്റെ മുന്നേ നമ്മുടെ നാട്ടിൽ വേറൊരു സംവിധാനം ഉണ്ടായിരുന്നു. എന്താ സംവിധാനം?
അറിയുമായിരുന്നു. സെക്ടർ നോക്കൂ, ടെക്സ്റ്റൈൽ, എഫ് എം സി ജി, അഗ്രികൾച്ചർ പ്രൊഡക്ട്സ്, വെൽനസ്, കോസ്മെറ്റിക്സ്, സ്റ്റേഷനറി, കിച്ചൺ വെയർ, പെയിന്റ്, ഷൂ, ചപ്പൽ, അല്ലെ? ഇങ്ങനെ വെറൈറ്റി ഓഫ് പ്രൊഡക്ട്സ്, വെറൈറ്റി ഓഫ് പ്രൊഡക്ട്സ്, 1000 പ്രൊഡക്ട്സ്. ഇനിയോ ഒരു ഫാക്ടറി തുടങ്ങി, ഒറ്റ ഫാക്ടറി, ഏത് ഫാഷൻ സ്റ്റുഡിയോസ് മാത്രം ഉണ്ടായിരുന്നു 2000 ഓഫീസ്.